ഹലോ കൂട്ടുകാരെ, ഹോട്ട് വീൽസ് പ്രാന്തൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ കുറേ നാൾ അന്വേഷിച്ചിട്ട് കിട്ടിയൊരു ഹോട്ട് വീൽസിൻ്റെ 5 പാക്ക് ഉണ്ട്. യെസ്, ഇത് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് മൂവിയിലെ വണ്ടികളാണിത്. അപ്പോൾ ഏതൊക്കെ മൂവിയിലെ വണ്ടികളാണെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇത് തെറ്റാണ് ഇവർ കൊടുത്തേക്കുന്നത്. ഈ വണ്ടി ആക്ച്വലി ടോക്കിയോ ഡ്രിഫ്റ്റിലെ വണ്ടിയാണ്, പക്ഷെ ഇവർ ചെയ്തേക്കുന്നത് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ വണ്ടിയാണെന്നാണ്. ഓക്കെ, ഏതായാലും നമുക്ക് ഇവന് ഓരോന്നോരോന്നായിട്ട് തുറക്കാം. ഓക്കെ, ഇത് 67 കസ്റ്റം മസ്താങ്. ഈ വണ്ടി ടോക്കിയോ ഡ്രിഫ്റ്റിലെ ലൂക്കാസ് ബ്ലാക്ക് ആണ് നമ്മുടെ ആക്ടറിൻ്റെ പേര്. പുള്ളിക്കാരൻ ഫൈനൽ റേസ് ഉണ്ട്, ഒരു ഡ്രിഫ്റ്റിംഗ് റേസ് ഉണ്ട്, അതിലുപയോഗിക്കുന്ന വണ്ടിയാണിത്. ഓക്കെ, പുള്ളിയുടെ അച്ഛൻ്റെ പഴയ വണ്ടി പുള്ളി മോഡിഫൈ ഒക്കെ ചെയ്ത് റെഡിയാക്കി എടുക്കണതാണ്. നല്ല പെയിൻ്റാണ്. ഏതായാലും ഈ പെയിൻറ്റ് തന്നെയാണെന്ന് തോന്നുന്നു വണ്ടിയിലും. യെസ്, ഇത് സെയിം കളറാണ് ഇത് രണ്ടും. കൊള്ളാം. ഇതിലേതായാലും ഈ GT സ്ട്രൈപ്പ് നല്ല രസമുണ്ട്. പിന്നെ ഈ സ്റ്റിക്കറിങ് എല്ലാം മൂവിലുള്ള പോലെ തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ ഇവനൊന്ന് സ്റ്റേജിൽ വെച്ച് നോക്കാം. 67 കസ്റ്റം മസ്താങ്. എൻ്റെ കയ്യിൽ മസ്താങ്ങിൻ്റെ വേറെ മോഡൽസൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കളക്ഷൻ പോലെ ഇപ്പോൾ ഏതായാലും അടിപൊളി. ഇതിൽ ആ GT സ്ട്രൈപ്പിംഗ് തന്നെയാണ് എടുത്ത് പറയേണ്ടത്. നല്ല രസമുണ്ട് സ്റ്റിക്കറിങ്. പിന്നെ വീൽസും അത്യാവശ്യം നല്ല മാച്ചിങ് ആണ്, നല്ലൊരു കളറുമാണ്. ഡീറ്റെയിൽസും വലിയ കുഴപ്പമില്ല. ഓക്കെ, ഹോട്ട് വീൽസിൻ്റെ ഈ 5 പാക്കിന് 600 രൂപയാണ്. ഞാനിത് ലുലുവിൽ ഹാംലീസ് എന്ന് പറഞ്ഞ കടയുണ്ട്, അവിടെ നിന്ന് മേടിച്ചാണ്. അവിടെ ഇനിയും ഇതുപോലത്തെ 5 പാക്ക് ഇരിപ്പുണ്ടായിരുന്നു. ഓക്കെ, നിങ്ങൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. നമുക്കപ്പോൾ അടുത്ത വണ്ടി എടുക്കാം. ടോക്കിയോ ഡ്രിഫ്റ്റ് 70 മോണ്ടി കാർലോ. ഈ വണ്ടി അപ്പോൾ ഏതാന്ന് വെച്ചാൽ, നായകൻ ഫസ്റ്റ് റേസ് ഉണ്ട്, പുള്ളിക്കാരൻ വണ്ടി കൊണ്ട് മറിച്ചിട്ട് പുള്ളിയുടെ പല്ല് കുടിഞ്ഞു പോകും. എന്നിട്ട് അമ്മ പുള്ളിക്കാരനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാനൊക്കെ ആയിട്ട് പോകും. ആ വണ്ടിയാണിത്. അതിന് പുറത്തെടുക്കാം. അപ്പോൾ ആ മൂവിയിലും ഇതൊരു സാധാരണ വണ്ടിയാണ്, വലിയ മോഡിഫിക്കേഷനൊന്നുമില്ല. മേളിൽ ഇവിടെ ഒരു ഗ്രേ പെയിൻറ്റിങ് കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസൊക്കെ ആവറേജ് ആണെന്ന് പറയാം. ഓക്കെ, നമുക്കിപ്പോൾ സ്റ്റേജിലും കൂടെ ഒന്ന് നോക്കാം. 70 മോണ്ടി കാർലോ. ക്ലാസിക് മസിൽ കാസിലൊക്കെ കാണുന്ന പോലെ ഫ്രണ്ടിൽ ചെറിയ ടയറും ബാക്കിൽ വലിയ ടയറുമാണ് കൊടുത്തിരിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഡീറ്റെയിൽസ് ഒന്നുമില്ല. അവർക്ക് ടെയിൽ ലൈറ്റിലും ഹെഡ് ലൈറ്റിലും ഒക്കെ കുറച്ച് ഡീറ്റെയിൽസ് ആഡ് ചെയ്യായിരുന്നു. കളറ് വലിയ കുഴപ്പമില്ല, സ്റ്റേജിൽ വെച്ചപ്പോൾ ഒരു ഭംഗിയുണ്ട്. ഓക്കെ, അടുത്ത വണ്ടി എടുക്കാം. അപ്പോൾ ഈ 3 വണ്ടിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ 3 വണ്ടിയും പോൾ വാക്കർ ഓടിച്ച വണ്ടികളാണ്, അതുകൊണ്ട് തന്നെ സ്പെഷ്യലാണ്. ഞാനൊരു പോൾ വാക്കർ ഫാനാണ്. ഓക്കെ, അപ്പോൾ ഇത് Porsche 911 GT3 RS. ഇത് ഫാസ്റ്റ് 5-ൽ അവർ അവസാനത്തെ മിഷന് പോണതിന് മുമ്പ് പോൾ വാക്കർ എന്തോ ടെസ്റ്റൊക്കെ ചെയ്യുന്നതാണ് ഈ വണ്ടി. നല്ല ഡീറ്റെയിൽസ് ഉണ്ട്. പോർഷയുടെ ലോഗോവും ഹെഡ്ലൈറ്റും വീൽസും കൊള്ളാം. നല്ല വലിയൊരു സ്പോയിലറും ഉണ്ട്. ഓക്കെ, ഇപ്പോൾ പിന്നെ സ്റ്റേജിൽ വെച്ച് നോക്കാം. Porsche 911 GT3 RS. എൻ്റെ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റിൻ്റെ അവിടെ ഒരു വേറൊരു പീസ് തന്നെ അവർ വെച്ചേക്കാണ്, അല്ലാണ്ട് സാധാരണ സ്റ്റിക്കറിംഗ് ഒന്നുമല്ല. അത് നല്ലൊരു ഡീറ്റെയിലിംഗ് ആണ്. പിന്നെ ബാക്കിൽ 2 എക്സോസ്റ്റും ഉണ്ട്. നല്ലൊരു ബ്ലൂ കളറാണ്. ഇതിൻ്റെ സ്പോയിലറിൻ്റെ ഷേപ്പും ഒരു പ്രത്യേക ടൈപ്പ് സ്പോയിലറാണ്. ഓക്കെ, അടുത്ത വണ്ടിയാണ് എനിക്ക് ഈ സീരീസിലെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ്
നിസാൻ സ്കൈലൈൻ GTR ടു ഫാസ്റ്റ് ടു ഫ്യൂരിയസിൽ പോൾ വാക്കർ ഓടിക്കുന്നതാണ് റേസിന്. നമുക്കിപ്പോൾ പിന്നെ പുറത്തെടുക്കാം. ശരിക്കും സിനിമയിലുള്ള പോലെ തന്നെയാണ്. സ്റ്റിക്കറിങ്ങൊക്കെ അതേപോലെ തന്നെയാണ്. ബാക്കിൽ നിന്നുള്ള വ്യൂ രക്ഷയില്ല. നല്ല വലിയൊരു സ്പോയിലറും ഉണ്ട്. ഓക്കെ, നമുക്കപ്പോൾ പിന്നെ സ്റ്റേജിൽ വയ്ക്കാം. നിസാൻ സ്കൈലൈൻ GTR. ഇത് ഭയങ്കര ഫേമസ് വണ്ടിയാണ്. കുറേ ആൾക്കാർ ഈ സെയിം വണ്ടി മേടിച്ചിട്ട് ഇതുപോലത്തെ സ്റ്റിക്കറിങ് ഒക്കെ ചെയ്യുന്നുണ്ട് പോൾ വാക്കറിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. ഏതായാലും അതിൻ്റെ ഡൈകാസ്റ്റ് വണ്ടി കിട്ടിയതിൽ സന്തോഷമുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കറക്റ്റ് ഡിറ്റോ ആണ്, സിനിമയിലുള്ള പോലെ തന്നെ. ഇതിലിവർക്ക് ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റിലും കൂടെ കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കായിരുന്നു. ഇപ്പോൾ ബാക്കിൽ നല്ല ഡീറ്റെയിൽസ് ഉണ്ട്, GTR എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഫ്രണ്ടിൽ ഒന്നുമില്ല. ഏതായാലും കുഴപ്പമില്ല. നമ്മുടെ ഈ 5 പാക്കിലെ അവസാനത്തെ വണ്ടി 69 Camaro ടു ഫാസ്റ്റ് ടു ഫ്യൂരിയസിൽ. ഈ വണ്ടി നിങ്ങൾ ഓർക്കണ്ടെന്ന് അറിയില്ല. അതിൽ അവസാനത്തെ ഒരു സീനുണ്ട്. പോൾ വാക്കർ ഈ വണ്ടി ചാടിച്ചൊരു ബോട്ടിൻ്റെ പുറകിൽ കൊണ്ടുവന്ന് ലാൻഡ് ചെയ്യും കാമുകിനെ രക്ഷിക്കാനായിട്ട്. ആ വണ്ടിയാണിത്. ഓക്കെ, നല്ല ഡീറ്റെയിൽസ് ഉണ്ട്. Camaro SS. കൊള്ളാം. ഓക്കെ, നമുക്ക് സ്റ്റേജിൽ വയ്ക്കാം. 69 Camaro. അപ്പം ഇതിലും ഫ്രണ്ടിൽ ചെറിയ ടയറും ബാക്കിൽ വലിയ ടയറുമാണ് കൊടുത്തേക്കുന്നത്. ഇതൊരു കോമ്പാക്റ്റ് മസിൽ കാറാന്ന് പറയാം. വണ്ടിക്ക് നീളം ഭയങ്കര കുറവാണ്. ഓക്കെ, കളറ് വലിയ സുഖമില്ല, പക്ഷെ ആ സിനിമയിലുള്ള അതേ കളർ തന്നെയാണിത്. പിന്നെ ഫ്രണ്ടിൽ ഗ്രില്ലിൻ്റെ അവിടെ ക്രോം ഫിനിഷ് വരെ കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ഡീറ്റെയിൽ ആണ്. ഓക്കെ, അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ 5 പാക്കിൽ ഏത് വണ്ടിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഗൈസ്.